ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചത് എൻ്റെ ബെഡ്റൂം ചെറുതായിട്ടൊരു ചേഞ്ച് വരുത്തിയ പോലെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കേജസ് ഒക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലായിരുന്നു. അപ്പോൾ നമ്മളെല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് ആക്കി. അതായത് നമുക്കൊരു ഇത്രയും കേജസ് ആണ് ഉള്ളത്. അപ്പോൾ എല്ലാം കൂടി ഒരു സൈഡിലേക്ക് ആക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാം ബ്രീഡിങ് കേജസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടു താഴത്ത് കേജസും ബാക്കി എല്ലാത്തിലും നമ്മൾ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആ ചെറിയൊരു ഫ്ലൈയിങ് കേജ് പോലെയാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ ക്ലച്ചിൽ ഇറങ്ങിയ ചിക്സ് എല്ലാം ഇതിലുണ്ട്. ഈ ക്ലച്ചിൽ നമുക്ക് കുറച്ച് ചിക്സിനെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ച് ചിക്സ് നല്ല ക്വാളിറ്റി ബേർഡ്സിനെയൊക്കെ നോക്കി നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ഇവിടെ തന്നെ സെറ്റ് ചെയ്യും. അത് നമ്മളെ കേജസ് ഇപ്പോൾ 2 കേജ് ഫ്രീ ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ അതിൽ 2 പേരിന് നമ്മളെ ലാസ്റ്റത്തെ ചിക്സ് ഇറങ്ങിയതല്ല, ലാസ്റ്റ് കുറച്ച് ചിക്സ് ഇറങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊരു 2 പേരിന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് ഒരു പെയർ. ഒരെണ്ണം വൈറ്റ് റെഡ് ഐ ആണ്, പിന്നെ മറ്റേത് യെല്ലോ ഒരു റെസസീവ് പൈഡിൻ്റെ ഒരു ചെറിയൊരു മ്യൂട്ടേഷൻ വ്യത്യാസം വരുത്തിയ സംഭവം. റെസസീവ് പൈഡ് അല്ല, പ്യുവർലി റെസസീവ് പൈഡ് അല്ല, അത് ഒരു ചെറിയൊരു മ്യൂട്ടേഷൻ മാറിയതാണ്. ഇത് വൈറ്റ്, നമ്മളെ വൈറ്റ് ഇവരാണ് 2 പേരാണ് പുതിയൊരു ബ്രീഡിങ് പെയർ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ വൈറ്റ് റെഡ് ഐ എന്ന് പറയുന്നത് അത് ഫീമെയിലാണ്, ഇപ്പുറത്തിരിക്കുന്നതാണ് മെയില്. അപ്പോൾ ഇവരുടെ കേജും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ പലർക്കുള്ള സംശയമാണ് ബ്രീഡിങ് പെയർ സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്സും കാര്യങ്ങളും ഇൻഫോർമേഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ 2 പെയർ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു പെയറാണ്. അപ്പോൾ അടുത്ത പെയറിനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ 2ാമത്തെ പെയർ. ഇതിലും ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് ഫീമെയിൽ റെഡ് ഐ, മറ്റേത് നോർമൽ ബേർഡ്. റെഡ് ഐ തന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് ക്ലച്ചിൽ വന്ന 2 റെഡ് ഐനെ ഞാൻ എടുത്ത് ഇവിടെ തന്നെ ബ്രീഡിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ ബ്രീഡിങ്ങിൻ്റെ അപ്ഡേഷൻസും നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ലവ് ബേർഡ്സിനെ സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കേജ് എങ്ങനെ സെറ്റ് ചെയ്യാം, അതിൻ്റെ പോട്ട്സ് എങ്ങനെ സെറ്റ് ചെയ്യാം, എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവരൊരു ക്രിമിനോ ടൈപ്പാണ്. അതായത് യെല്ലോയും വൈറ്റും കൂടി ഇടകലർന്നൊരു ബേർഡാണ്, കളറാണ്. ഇപ്പോൾ ഒരു ബ്രീഡിങ്ങിലേക്ക് സെറ്റായി വരുന്നുള്ളൂ ഇവർ. അതായത് സെമി അഡൽറ്റ് സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോഴും. കിളികളെ ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ ഇതിനു മുൻപും കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അതായത് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്യുന്ന ബേർഡ്സിൻ്റെ കേജിൽ നമ്മൾ കലം അല്ലെങ്കിൽ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് ഏത് ടൈമിലാണ് സെറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സൈഡിലാണ്, എങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന ടിപ്സ് ബിഗിനേഴ്സിനായിരിക്കും കുറച്ചും കൂടി യൂസ്ഫുൾ ആയിട്ടുള്ളത്. തുടക്കക്കാർക്ക് ഇങ്ങനെ കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഏത് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ താഴെ ഒരുപാട് ഡൗട്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ചിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ പെയറിനും ഈ താഴത്തുള്ള പെയറിനാണ് നമ്മൾ കൂട് സെറ്റ് ചെയ്തത്. കലം വെച്ച് കൊടുത്തിട്ടില്ല, എല്ലാവരോ കേജിൽ കലമില്ല. അപ്പോൾ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ രാവിലെ പോയിട്ട് 2 കലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായി. കലങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് എടുക്കുക. ഏറ്റവും നല്ലത് കുറച്ച് വലിപ്പമുള്ള സൈസ് നോക്കി എടുക്കുക. അടിഭാഗം നല്ല വലിയൊരു കലമാണെങ്കിൽ എത്ര എഗ്ഗ് ഇട്ടാലും കുറേ ചിക്സ് ഉണ്ടെങ്കിലും അവർക്ക് അതിൽ കഴിയാനായിട്ട് സ്ഥലം അധികം ഉണ്ടാവും. നമ്മൾ ഏറ്റവും ചെറിയ കലം എടുക്കാതെ അത്യാവശ്യം വലിപ്പമുള്ള കുടങ്ങൾ തന്നെ എടുക്കുക. അതിപ്പോൾ ഞാൻ വാങ്ങിച്ചതിൽ ഓൾറെഡി ഇതിന് ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഹോൾ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ പല സ്ഥലത്തും പല റേറ്റ് ആയിരിക്കും. ഇപ്പോൾ ഹോള് ഇല്ലാത്തതാണെങ്കിലും നിങ്ങൾക്ക് ഒരു ആണീൻ്റെ സഹായത്തോടെ ഇങ്ങനെ ഹോൾ ഇടാം. പക്ഷെ ഇത് ഇത്ര പെർഫെക്റ്റ് ആവില്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർമ്മാണ സമയത്ത് തന്നെ ഇങ്ങനെ ഹോളിട്ട് വരുന്നതാണ്. ലവ് ബേർഡ്സിന് വേണ്ടിയിട്ട് തന്നെ, അല്ലെങ്കിൽ കിളികൾക്ക് വേണ്ടി തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച ടൈപ്പ് നല്ല കലം അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ സെറ്റ് ചെയ്തതാണ് ആ ഹോള്. അപ്പോൾ ചെറിയൊരു ഭംഗിക്കുറവൊക്കെ ഉണ്ടാവും. പിന്നെ വേറെ ബാക്കിയുള്ള എല്ലാം ബേർഡ്സ് ആണെങ്കിലും കുറച്ചൊക്കെ അടിച്ചിരുന്നു. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു ചട്ടിയാണ്, ഒരു കുടമാണ്. നമുക്കിനിയിപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നമ്മൾ കമ്പി വെച്ചിട്ടാണ് കെട്ടുന്നത്. കമ്പി വെച്ച് കലം എങ്ങനെ കെട്ടാന്നുള്ളത് ഞാൻ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല, കൂടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യണത് കാണിച്ചു തരാം.
നിങ്ങൾ കലങ്ങൾ എവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ബേഡ്സിൻ്റെ കേജിൽ വെച്ച് കൊടുക്കുന്നതിന് മുൻപ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. പറ്റുമെങ്കിൽ ഒന്ന് കഴുകിയിട്ടൊക്കെ വെച്ച് കൊടുക്കുക. കഴുകി ഉണക്കിയാലും നല്ലതാണ്. കാരണം ഇത് എവിടെയൊക്കെ പോയിട്ട് വരുന്നതാണ്. എന്തൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ചിലപ്പോൾ വല്ല പ്രാണികളാണ് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ എവിടെയെങ്കിലും എന്തെങ്കിലും പൊടിയൊക്കെ ഇരിക്കുന്നുണ്ടാവും ബേഡ്സിന്. അത് ചിലപ്പോൾ ഹാംഫുള്ളായിട്ടുള്ളൊരു പൊടിയോ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവിടെ വന്ന് ഇങ്ങനെ കൊത്തി അത് വയറ്റിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ വേറൊരു ബുദ്ധിമുട്ടായി പോകും. അപ്പോൾ ഓക്കെ, കലങ്ങളെല്ലാം സ്ലാബ് കമ്പി കൊണ്ടിട്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതാകുമ്പോൾ നമുക്ക് കലങ്ങൾ എടുത്ത് നോക്കാനൊക്കെ എളുപ്പം ഹാങ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിലിടാം, അതിൻ്റെ ലിങ്ക്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ പോയി കണ്ടാൽ ഇങ്ങനെ കുളത്തിടാം. അല്ല, സിമ്പിളായിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ കേജിലേക്ക് കിളികൾ വിട്ട ഉടനെ ബ്രീഡിംഗ് ബോക്സ് ഫോട്ടോ വെക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മളെ കിളികൾ ആദ്യം ആ കേജായിട്ടൊന്ന് ഇണങ്ങണം. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ആ കേജിനൊന്ന് കിളികളായിട്ടൊന്ന് പരിചയപ്പെടുത്താം. കേജ് കിളികൾക്ക് പരിചയമായി അല്ലെങ്കിൽ കിളികൾക്ക് പേടിയില്ല എന്നുള്ള ഒരു സ്റ്റേജ് വന്നാലേ കിളികൾ ബ്രീഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആ ടൈമിലായിരിക്കണം നമ്മൾ പോട്ട്സ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെയ്യേണ്ടത് എപ്പോഴും ഒരു 2 മാസം ഫ്രീ ആയിട്ട് കേജിൽ വിട്ട്, അപ്പോൾ അവർ തമ്മിലും ഒരു ബോണ്ടൊക്കെ ക്രിയേറ്റ് ആയതിനു ശേഷം മാത്രമായിരിക്കും അപ്പോൾ ഒരു ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളപ്പോൾ കേജിൽ ഈ പോട്ട് വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അവർ കലം വന്നിട്ട് പോട്ട് ആക്സസ് ചെയ്യാൻ തുടങ്ങും. അത് ഞാൻ കാണിച്ചു തരാം. അത് ഞാനിപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഹാങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പോട്ടിൻ്റെ അതായത് ഹോളിൽ എപ്പോഴും ആ ഉള്ളിലെ സൈഡിലേക്കായിരിക്കണം. കിളികൾക്ക് ആ ഹോള് പെട്ടെന്ന് കാണാൻ പറ്റുന്ന രീതിയിൽ വേണം വെക്കാൻ. രണ്ടാമത്തെ കേജിലും നമുക്ക് വെച്ച് കൊടുക്കാം. ഇവർക്ക് വെച്ചിട്ടില്ല, ഇവർക്കും നമുക്കിത് അവരെ പോട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേജിൻ്റെ അകത്ത് പോട്ട് സെറ്റ് ചെയ്തിട്ട് കിളി ആക്സസ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ മെയിൽ ബേർഡാണ് വന്നിട്ട് കുടമൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കണത്. അപ്പോൾ എല്ലാ ബേഡ്സിലും മെയിൽ ഓവർ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. അത് എല്ലാ ബേഡ്സിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേ നമ്മളെ മെയിൽ ബേർഡും വന്നിട്ട് പോട്ടിൻ്റെ മുകളിൽ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത് ഫീമെയിലും വന്നിരിപ്പായി. അപ്പം മെയിൽ ബേർഡ് ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ഫീമെയിലും ആ പോട്ടിൻ്റെ അടുത്തേക്ക് വരുള്ളൂ. അപ്പോൾ 2 പേരും മാറി മാറി അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പോട്ട്. അവർക്ക് എഗ്ഗ് ചെയ്യാൻ സേഫാണോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ കുറച്ച് സമയം എടുക്കും. കൂടിപ്പോയാലൊരു 5 മിനിറ്റിനുള്ളിൽ അവർ പോട്ടായിട്ട് സെറ്റ് ആവേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇത് പോട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് കാണാൻ പറ്റും. കുറച്ചും കൂടെ കഴിയുമ്പോൾ കണ്ടില്ലേ, ഫീമെയിൽ ബേർഡ് മൊത്തം ആ പോട്ട് ഇൻസ്പെക്ട് ചെയ്യണേ. സേഫാണോ, വേറെ പ്രൊഡേറ്റേഴ്സ് വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഇരിക്കും എന്തായാലും. അപ്പം നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി ബേഡ്സിനെ സെറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 2 മാസം ബേർഡിനെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് അതിന് ശേഷം മാത്രം നമ്മൾ കേജിൻ്റെ അകത്തേക്ക് ബ്രീഡിംഗ് ബോക്സോ അല്ലെങ്കിൽ പോട്ടുകളോ വെച്ച് കൊടുക്കുക. അതാവുമ്പോൾ ബേഡ്സിന് അതിന് ശേഷം ബേഡ്സിൽ പെട്ടെന്ന് ബ്രീഡിങ് ടെൻഡൻസി, മെയ്റ്റിംഗ് ടെൻഡൻസിക്ക് കാണിച്ചു തുടങ്ങും. അന്നേരം നമ്മൾ പോട്ട് വെക്കണമെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മുട്ടയിട്ട് അടിയിരിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇനി എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻസ് ആയിട്ട് പറയുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.